ഡ്രസ് എടുത്തു. ശരിക്കുന്നോ? ഞാൻ ഡ്രസ് എടുത്തിട്ടുണ്ട് ജീവിതത്തിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഡ്രസ് എടുക്കണെങ്കിൽ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ, ഗായ്സ് നമ്മൾ ഡ്രസ് എടുക്കാൻ പോകുന്നതിന്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്, ഡേ ടു. ഒന്നും പറയാനില്ല. അപ്പോ ഇന്ന് അധികം എന്താ പറയാ, ബിൽഡപ്പ് ഒന്നും കൊടുക്കണില്ല. നമ്മൾ വേഗം പരിസരത്തിന് വരാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ പോകുന്ന വഴി കാണിക്കാം കേട്ടോ. സ്മാൻ രണ്ടു വാക്ക് പറയൂ. ഇല്ല, ഇന്നലെ പോയിട്ടൊന്നും കിട്ടിയില്ലായിരിക്കും. അപ്പൊ ഗായ്സ്, ഞാനും ഉസ്മാനും ഒരു ഷോപ്പിൽ പോവാതെ വിചാരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് രണ്ടാക്കും വേണ്ടിയത് കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ അവിടെ തന്നെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ അവിടെയാണ് പോകുന്നത് അല്ലേ ഉസ്മാനെ? രണ്ടു ഇന്നലത്തെ അത്ര ഉഷാറൊന്നും ഇല്ല. എന്നാ നിങ്ങൾ ഇങ്ങനെ, നമ്മളെന്തായാലും എടുക്കും, നമ്മൾ എവിടെന്നെങ്കിലും എടുക്കും. ഓക്കെ, അപ്പൊ ആ ഷോപ്പിലേക്കാട്ടോ നമ്മൾ ആദ്യം തന്നെ പോണത്. അപ്പൊ അവിടെ പോയൊക്കെ കിട്ടുന്ന മനസ്സ് പറയുന്നു രണ്ടാക്കും. അപ്പോ ഇനി അവിടെ പോയൊക്കെ ആദ്യം തന്നെ. അപ്പൊ നമ്മളെ പരിപാടി നമ്മൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഷോപ്പിൽ കയറി, എന്നിട്ട് അവിടെ നല്ല ഡ്രസ്സ് നോക്കൊണ്ടിരിക്കുകയാണ്. ചില ഡ്രസ്സൊന്നും എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. ചില ഡ്രസ്സ് എനിക്ക് ഇഷ്ടമാകുന്നുണ്ട്, പക്ഷെ അതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ റേറ്റ് കൂടുതൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതാ ഉസ്മാൻ ഡ്രസ്സ് നോക്കി, ഉസ്മാൻ കണ്ടെന്നൊക്കെ ഇട്ട് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ മമ്മിക്ക് ഡ്രസ്സ് എടുത്തു കേട്ടോ. മമ്മിക്ക് നൈറ്റീസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഉസ്മാനെ നമ്മൾ വീണ്ടും ഷർട്ട് എടുക്കാൻ വേണ്ടി വേറെ ഷോപ്പിൽ കയറി നോക്കി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഷർട്ടൊക്കെ നോക്കി നോക്കി ഉസ്മാൻ ഓരോ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഗായ്സ്, അങ്ങനെ ആ ഒരു വാർത്ത ഞങ്ങളോട് സന്തോഷപൂർവ്വം സന്തോഷത്തിൽ ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് എടുക്കണം കേട്ടോ, ഞാനും എവിടുന്നെങ്കിലൊക്കെ എടുക്കാൻ തള്ളുകളൊക്കെ കേട്ടാചാരിക്കും. അപ്പൊ ഇനി എനിക്ക് ഡ്രസ് എടുക്കാൻ വേണ്ടി പോവാണ്. അമ്മയ്ക്കും എടുത്തു കേട്ടോ. ഇനി എനിക്കും ഡാഡിക്കുമാണ് എടുക്കേണ്ടത്. അപ്പോ എടുത്തിട്ട് ബാക്കി പറയാം. ചെറിയ വ്ളോഗ് ആയിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നു, കാരണം ഇന്നത്തെ വ്ളോഗ് നല്ല അത്യാവശ്യം എടുക്കുള്ള വ്ളോഗാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല വ്ളോഗാണ് ഗായ്സ് കണ്ടോ ഇവിടെ. അപ്പൊ ഇവിടെ നമ്മള് എന്താ സംഭവം നോക്കിയപ്പോഴാണ് അറിയുന്നത്, എന്തോ ഡി ജെ പാർട്ടി ഒക്കെ ഉണ്ട്, മറ്റേ വോട്ടെടുപ്പിന്റെ പരിപാടി. വോട്ടെടുപ്പല്ലല്ലോ, എലക്ഷൻ ജയിച്ചവരുടെ. ചെക്കന്മാരൊക്കെ തുള്ളുന്നുണ്ട് ഗായ്സ്. ഒപ്പം വരും, ഒപ്പം വരും, ഒപ്പം വരോ. അപ്പൊ ഡ്രസ് എടുത്തിട്ടുണ്ട് അല്ല ഇനിയിപ്പോ ക്യാമറ വരെ അടിച്ചു പോകും, കാരണം അമ്മേന്റെ എടുപ്പാണ്. ഈ ഡ്രസ് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് എങ്ങനെയാണ് ഓരോന്നിനെ ഡിഫക്റ്റ് ചെയ്യാൻ തോന്നുന്നത്. ഇതൊരു സുഖമല്ല, ഇതൊരു നാഗില്ല. ഞാൻ വണ്ടി വിട്ടാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇട്ടേ ഞാൻ പറയുന്നത് ഡ്രസ്സില്ല,
ഇത് പറ്റൂല, ചിലത് എനിക്ക് കിട്ടാൻ ടൈറ്റ് ആയിരിക്കൂ, ചിലത് എനിക്ക് പറ്റൂല. അങ്ങനെ അവസാനം രണ്ടാമത്തെ ദിവസത്തിനൊടുവിൽ നമ്മൾ ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. പക്ഷെ അല്ല, ഇനി എടുത്ത ഡ്രസ്സ് ഒക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ ആയിട്ടിടാം. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ കേട്ടോ. ഇനി പുര പോയിട്ട് വീട് എടുക്കാനുള്ള ആവതി എനിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തന്നെ എടുത്തിട്ട് നിർത്തണത്. ഇനി പുര പോയിട്ട് കിടന്നുറങ്ങണതാണ് എന്റെ ആഗ്രഹം. നിങ്ങളതോ ആ അവള് പക്ഷേ വെച്ചിട്ടോ കടയില് കൂട്ടി പോയി ഷവായ കഴിക്കാൻ ഞാൻ ചെയ്യുന്നുട്ടോ. പക്ഷേ